രാത്രി കാലങ്ങളിൽ നിങ്ങൾക്ക് തുമ്മൽ കൂടുതലാണോ? അലർജി ഉള്ള ആളുകൾക്ക് അവരുടെ സിംറ്റംസ് കൂടുന്നത് പലർക്കും പല നേരങ്ങളിലാണ്. ചിലർക്ക് രാവിലെയാണ് കൂടുതലാണെങ്കിൽ ചിലർക്ക് വെയിലടിച്ചതിന് ശേഷമായിരിക്കും. മറ്റു ചിലർക്ക് രാത്രിയാണ് അവരുടെ സിംറ്റംസ് കൂടുന്നത് എന്ന് പറയാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം രാത്രി കാലങ്ങളിൽ കോർട്ടിസോൾ എന്ന ഹോർമോണിന്റെ അളവ് കുറയുന്നതാണ്. ഇതൊരു ആന്റി ഇൻഫ്ലമേറ്ററി ഹോർമോണാണ്. സാധാരണ നമുക്കുള്ള നീർക്കെട്ടിനെയും അലർജിയും ഒക്കെ കുറക്കാൻ ഈ ഹോർമോൺ സഹായിക്കാറുണ്ട്. അപ്പോൾ പകൽ സമയങ്ങളിലൊക്കെ ഇതിന്റെ അളവ് കൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെ സിംറ്റംസ് അധികം കാണിക്കാറില്ല. ബട്ട് രാത്രിയിൽ ഇതിന്റെ അളവ് കുറയുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്ത് അലർജിയുടെ സിംറ്റംസ് കൂടുതലായിട്ട് കാണുന്നു.